ഹായ്, ഒരു ഇഡിയംസ് ഉണ്ട്, റെയിൻ കാറ്റ്സ് ആൻഡ് ഡോഗ്സ്. എന്താ അതിൻ്റെ അർത്ഥം? പൂച്ചകളും നായ്ക്കളും മഴ പെയ്യുന്നു അല്ലേ? ഹെവി റെയിൻ, ശക്തമായ മഴ, അതാണ് അതിന് ശരിയായ അർത്ഥം. മനസ്സിലായോ? നമുക്കതിൻ്റെ ഉദാഹരണം നോക്കാം. വി വിൽ ഹാവ് ടു ക്യാൻസൽ ദ ക്രിക്കറ്റ് മാച്ച്, ഇറ്റ്സ് റെയിനിങ് കാറ്റ്സ് ആൻഡ് ഡോഗ്സ്. കാരണം ശക്തമായ മഴ ഉള്ളതുകൊണ്ട് നമ്മുടെ ക്രിക്കറ്റ് മാച്ച് ക്യാൻസൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇനി വേറെ എക്സാമ്പിൾ. വി കോൺ ഹാവ് ദ പിക്നിക് ടുഡേ ബിക്കോസ് ഇറ്റ്സ് റെയിനിങ് കാറ്റ്സ് ആൻഡ് ഡോഗ്സ്. ശക്തമായ മഴ ഉള്ളതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പിക്നിക്ക് നടക്കില്ല. അതാണ് റെയിൻ കാറ്റ്സ് ആൻഡ് ഡോഗ്സ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ പുതിയ ഷോർട്സുമായി അടുത്ത വീഡിയോ